ഉപയോഗിച്ചാൽ മതി. ഹലോ, ഗുഡ് മോർണിംഗ്. ഇന്ന് സൺഡേ ആണ്. രാവിലെ എഴുന്നേറ്റും ഇങ്ങനെ ഇരിക്കുകയാണ് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു, അതിനും പറഞ്ഞ വെൽക്കം ബാക്ക് കരിമഷി ലവേഴ്സ്. അപ്പം എല്ലാവരും സൺഡേ ഇങ്ങനെ ഭയങ്കര ലേറ്റ് ആയിട്ടൊക്കെ ഇല്ലേ മിക്കവരെ എണ്ണിക്കുക അല്ലേ? പക്ഷേ മിക്ക ചിലവരൊക്കെ ആ സമയത്ത് തന്നെ എണ്ണിക്കുന്നവരുണ്ടാകും. പക്ഷേ ഞാൻ സൺഡേ ഭയങ്കര ലേറ്റായിട്ട് എണ്ണിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ചായ കുടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ആലോചിക്കായിരുന്നു. കുറേ പേര് എൻ്റെ അടുത്ത് പറയുന്നു, ഒരു ഫുഡ് ചാലഞ്ച് ചെയ്യ് ചേച്ചി, ഒരു ഫുഡ് ചാലഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ ഇന്ന് സൺഡേ അല്ല, അപ്പോൾ ഞാൻ ഫുഡ് ചാലഞ്ച് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ചായ കുടിക്കാതിരിക്കാൻ ഭയങ്കര കഷ്ടമാണ്, എന്നാലും കുഴപ്പമില്ല, ഒരു ചലഞ്ച് അല്ലേ, അപ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ഫുഡ് ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കംപ്ലീറ്റ് ഇന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഫുൾ ബേബി ഫുഡ് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കുറേ പേര് ഇങ്ങനെ കളർ ഫുഡിൻ്റെ ഒക്കെ എടുത്തല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു ബേബി ഫുഡ് കഴിക്കാന്നുള്ള എടുക്കാന്നുള്ളത്. പിന്നെ എനിക്ക് എങ്ങനെയൊക്കെയാണ് ഫുൾ ബേബിക്ക് കൊടുക്കണേന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാം ക്ഷമിക്കുക. അപ്പം നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ആദ്യം തന്നെ പാൽ കുടിക്കാന്നുള്ളതാണ്. പക്ഷെ പാൽ കുടിക്കാന്നുള്ളത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പം നമുക്ക് പാൽ പിടിച്ച് തുടങ്ങാം. ആദ്യമായിട്ടാണ് ആണെങ്കിലും പറഞ്ഞെങ്കിൽ ലൈക്ക് ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം അല്ലേ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. പാലാണ് കേട്ടോ രാവിലെ തന്നെ കുടിക്കണത്. എന്താ, എനിക്കൊന്നും ഏകദേശം കുഞ്ഞു ഗ്ലാസ്സിൽ ഇത്രത്തോളം പാലെടുത്തിട്ടുണ്ട്. പാൽ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പക്ഷേ പാൽപ്പായസവും പിന്നെ പിന്നെന്താണ് പാൽപ്പായസം കുടിക്കും, പക്ഷെ പാൽ കുടിക്കില്ല. ഒരു പ്രത്യേകത ജീവിത. അപ്പം ഞാൻ കുടിക്കാൻ പോവാണേ. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു നിങ്ങൾ വിചാരിക്കും പാൽ കുടിക്കുന്നത് എത്ര പ്രശ്നമാണോന്ന്. പക്ഷേ പാല് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ആർക്കൊക്കെയാണ് പാലിഷ്ടമല്ല പക്ഷെ പാൽപ്പായസം ഇഷ്ടമല്ലായിരുന്നു. ഐസ്ക്രീം പാൽപ്പായസം ഒക്കെ കഴിക്കും, പക്ഷെ പാലിനൊരു ഒരു വൃത്തിയായിട്ടൊരു മണമില്ലേ. പണ്ടൊക്കെ അച്ഛനുണ്ടല്ലോ, ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ പാല് തിളപ്പിച്ചിട്ട് അതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടില്ലേ, അപ്പോഴേക്കും ചെറിയതായിട്ടൊന്ന് വേകും, എന്നിട്ട് അത് വായിലൊഴിച്ച് തരും. ഓഹ്, അതായിരുന്നു എൻ്റെ കുഞ്ഞ് ചെറുപ്പത്തിലെല്ലാം ഒരു ഹൊറിബിൾ ടൈം, ഒരു വൃത്തിയായിട്ട സമയമായിരുന്നു, ഒരു ദിവസത്തിലെ വൃത്തിയായിട്ട സമയം അതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1, 2, 3. ഓക്കെ, ഞാൻ കള്ളം പറയുന്നില്ല, സത്യം പറയാട്ടോ. ഞാൻ അര ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ, ചെറിയ ബേബിയല്ല, അപ്പോൾ ചെറിയ ബേബി അര ഗ്ലാസ് കുടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും പാൽ കുടിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്തത് എനിക്ക് ഇത്തിരി നേരം കഴിഞ്ഞിട്ടല്ലേ പാല് കഴിച്ച്, അപ്പോൾ തന്നെ എന്തായാലും ബേബിക്ക് ഫുഡ് കൊടുക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം കഴിഞ്ഞിട്ട് അടുത്ത ബേബി ഫുഡ് ഏതാണെന്ന് നമുക്ക് കഴിക്കാം. എന്തായാലും ഒരു കാര്യം കഴിക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതെന്താന്ന് ഞാൻ അടുത്ത ഇതിൽ പറയാട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ പറഞ്ഞു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ തിന്നാൻ വേണ്ടി കഴിക്കുന്ന സാധനമാണെന്നുള്ളത്, വേറെ ഒന്നുമല്ല സെറിലാക്ക്. കണ്ട, ഇത് വാങ്ങിച്ചു. സെറിലാക്ക് 6 മന്തിൻ്റെ ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്, വീറ്റ് ആപ്പിളിൻ്റെ ആണ് കേട്ടോ. നിങ്ങൾ പണ്ട് ആൾക്കാർ ഫാരക്സ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഫാരക്സ് എനിക്ക് തോന്നുന്നു കുറേ, ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ അമ്മ എനിക്ക് തന്നിട്ടുള്ളത് ഫാരക്സ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ഇച്ചിരി ഓർമ്മയുള്ളപ്പോൾ കൂടി ഞാൻ ഫാരക്സ് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് നാവിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഫാരക്സ് കഴിച്ചിട്ടുണ്ടോ? ഫാരക്സ് ഞാനിപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചോ, ഫാരക്സ് ഇപ്പോൾ ഇല്ല. അടിപൊളി ടേസ്റ്റായിരുന്നു ഫാരക്സ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെറിലാക്ക് വാങ്ങിച്ചേക്കണത്. എന്തായാലും ഞാൻ സെറിലാക്ക് ആദ്യം ഇത്തിരി വെറുതെ തിന്നോക്കാൻ പോവാണേ, കാരണം പാൽപ്പൊടിയൊക്കെ നമ്മൾ തിന്നത്തില്ല അതുപോലെ. ഓക്കെ, കട്ട് ചെയ്യട്ടെ ഇത്. ഇതെടുത്തു,
നല്ല ടേസ്റ്റ് ആണ് ജാനു. ടേസ്റ്റ് ചെയ്യണം. കുറച്ച് തന്നാ മതി. കൊള്ളാം. ഫാരക്സിന്റെ ചെറിയ ടേസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് അങ്ങനെ ഇല്ല. അപ്പോഴും പണ്ടത്തെ ഫുഡല്ലേ നല്ലത്. എന്തായാലും ഇങ്ങനെയല്ല കഴിക്കുന്നത്. അവരെങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അതുപോലെ ഉണ്ടാക്കിയിട്ട് ഞാൻ വരാം. അവര് പറഞ്ഞപോലെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. സെറിലാക്കിന്റെ പൊടി മിക്സ് ചെയ്യാൻ പോവാട്ടോ. ഒന്ന് ഒരു 3 സ്പൂൺ കഴിക്കുന്നുണ്ട് ഞാൻ, ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് കൊതി വന്നിട്ടാണ് കേട്ടോ. 3 സ്പൂൺ കഴിച്ചേക്കാം അല്ലേ, നല്ല വേണ്ട. ഒരു 4 സ്പൂൺ ഇട്ടാലോ. 4 സ്പൂൺ. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ട് കഴിക്കണമെന്നാണ്. അങ്ങനെ സെറിലാക്ക് കുറുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെയധികം പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടെ ഞാൻ കഴിക്കാൻ പോകണം. അപ്പൊ അങ്ങനെ സെറിലാക്ക് എടുത്തു. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിച്ചു തീർക്കാനായിട്ട് ഒരു പ്രശ്നമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. നിനക്ക് ഇത് മതിയോ രാവിലത്തെ ഭക്ഷണം? ഞാൻ ഇനി തുടങ്ങാം ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കിയാലെന്ന് ഒരു ആലോചിച്ചോണ്ടിരിക്കാം. അത്രയും ടേസ്റ്റ് ആണ്. 4 സ്പൂൺ എടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി വിൽക്കാന്ന് എനിക്ക് തോന്നാണ്. കുഞ്ഞാവേ, ഈ അമ്മമാരൊക്കെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്കൊന്നും പിള്ളേർക്ക് കൊടുക്കത്തേ ഇല്ലെന്ന് തോന്നുന്നുണ്ട്. അത്രയും ടേസ്റ്റാണ്. ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് സെറിലാക്ക് വെച്ചത്. അടിപൊളി ടേസ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ എനിക്ക് വിശന്ന് തുടങ്ങി. ഇപ്പൊ ഓൾമോസ്റ്റ് 11 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് 11 മണി ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്തത് കഴിക്കാൻ പോവാണ്. അടുത്തത് വന്നിട്ട് ഫസ്റ്റ് ബൈറ്റ് ബേബി സിറിയൽ ആണ് ഞാൻ എടുത്തിരിക്കണേ. ഓക്കെ, കണ്ടോ. അപ്പൊ അടുത്തത് ഇതാ, ഒരു ഗ്ലാസ് വെള്ളം. ഭയങ്കര പണ്ടാറ വിശപ്പാന്നേ. ഇത് ചെറിയ സ്പൂണാണ് ഇവിടെ നിന്നേക്കണത്. എന്നാലും ഞാൻ 1, 2, 3, 4 ഇത്ര ഇടുന്നുണ്ട്. എന്താ, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കുറുക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളം ഒഴിച്ചിട്ട് കുറുക്കി കുറുക്കി എടുക്കാനാ തോന്നണേ. ഞാൻ മറ്റേ രീതി ചെയ്തു പോയി കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ ഫസ്റ്റ് ബൈറ്റ് കലക്കിയിട്ടുണ്ട്. ഞാൻ വളരെയധികം പ്രതീക്ഷയിലാണ്, കാരണം സെറിലാക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് പക്ഷെ റാഗിയാണ്, അപ്പൊ അതുകൊണ്ട് എങ്ങനെ എനിക്ക് അറിയില്ല. പിന്നെ എന്താണ്, കുറച്ച് കഴിക്കണുണ്ടോ തോന്നുന്നു. അത്യാവശ്യം നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇതത്ര അങ്ങ് പോരാ. എന്താ അതിന്റെ ടേസ്റ്റ് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുമാതിരി ടേസ്റ്റ്. ഇത് ബേബീസ് കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിക്കുന്ന ബേബീസ് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാനാണ് ബേബി, ഇനി ഞാൻ കഴിക്കില്ല കേട്ടോ. ഞാൻ എപ്പോ തുപ്പി എന്ന് വെച്ചാ മതി. ഓക്കെ, ഇനി പ്രത്യേകിച്ച് എനിക്ക് പറയാനൊന്നുമില്ല. ഞാൻ വാക്കുകൾ കിട്ടാതെ വിഷമിക്കുകയാണ് ഇതിന്റെ ടേസ്റ്റിനെ പറ്റി പറയാൻ. എന്തായാലും തീർക്കണം, എന്തായാലും തീർക്കും. കാരണം വിശന്നിട്ട് ഒരു രക്ഷയില്ല, വേറെ വഴിയില്ലാത്തോണ്ട് കഴിക്കോട്ടെ കേട്ടോ. ഇതൊരു എന്തോ ഒരു ടേസ്റ്റ്, എനിക്ക് പറയാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് ആണത്. അങ്ങനെ 4 മണിയായി മക്കളെ. 4 മണി, 4 അല്ല, 4 അല്ല,
കഴിഞ്ഞു. അടികഠിനമായ വിശപ്പാണ്. അപ്പൊ ഞാൻ എന്തായി കഴിക്കാൻ പോണോ? പീഡിയാഷ്യൂർ ആണ് കഴിക്കാൻ പോണത്, ചായക്ക് പകരം. ഓക്കെ, വെള്ളം എടുക്കട്ടെ. ചോക്ലേറ്റിന്റെ മണമാണ്. 100 മില്ലി വെള്ളത്തില് ഒരു പാക്കറ്റ് പൊട്ടിച്ചിടുക എന്നുള്ളതാണ് അവർ പറഞ്ഞേക്കുന്നത് അല്ലേ. ചോക്ലേറ്റ് എനിക്ക് നോർമലി ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവറാണ്, ബട്ട് വേറെ ഇതിൻ്റെ കിട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പം അങ്ങനെ വൈകുന്നേരത്തെ പീഡിയാഷ്യൂർ കുഴപ്പമില്ല, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. വെള്ളം കൂടിപ്പോയി നാട്ടേ തോന്നുന്നുണ്ട്. പിന്നെ എന്താന്നറിയോ, വിശപ്പാണ് ടേസ്റ്റ് എന്ന് അറിയില്ലേ, ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഞാനിപ്പോ കടന്നു പോണത്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണം പീഡിയാഷ്യൂർ പാല് കളിക്കിട്ടുണ്ടെങ്കിൽ ചിലവെല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുമായിരിക്കും കേട്ടോ. ഇതെല്ലാം പാല് കിണക്കി നോക്കണം അല്ലേ. ഓ, രാവിലെ പാല് തന്നെ കുടിച്ചത് ഞാൻ ഇവരോട് കള്ളം പറഞ്ഞിട്ടാ. ഞാൻ കുറച്ച് ഹോർലിക്സ് ഇട്ടായിരുന്നേ. എനിക്ക് ശരിക്കും പറഞ്ഞ ഈ ദിവസം കഴിഞ്ഞു പോയാൽ മതി എന്നായി പോയി. എന്താണെന്നറിയോ, കുറച്ചും കൂടി അളവ് കൂടുതലെടുക്കാരെന്നും തോന്നി കേട്ടോ. ബേബി ഫുഡിന്റെ ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നീ കുട്ടികൾ കഴിക്കുന്ന അളവാണ് കഴിക്കുന്നത്? കുട്ടികൾ കഴിക്കുന്നേക്കാളും ഇച്ചിരി കൂടി ഉണ്ട്. അപ്പൊ എന്നാലും ഞാൻ കഴിക്കട്ടെ കുട്ടികളെ, ബൈ. അപ്പൊ ഇതുവരെയുള്ളത് കരിമഷി എങ്ങനെയും കടന്നുകൂടി. അപ്പൊ ഇനി ഡിന്നർ കൂടെ ബാക്കിയുള്ളൂ. ഇപ്പൊ ഇപ്പൊ കരിമഷി പറഞ്ഞ ഡിന്നറിന് സെറിലാക്ക് മതി എന്നാണ്. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് വേറൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് സെറിലാക്ക് കൊടുക്കാനുള്ള തീരുമാനമില്ല. കാരണം സെറിലാക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാനും കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഒരു ബ്രാൻഡിന്റെയും പ്രൊമോഷൻ അല്ല കേട്ടോ, അത് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഞങ്ങൾ വെറുതെ റാൻഡംലി അതും ഇതുമൊക്കെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു ബ്രാൻഡും പ്രൊമോട്ട് ചെയ്യാനല്ല, ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഇങ്ങനെ പറയുന്ന മാത്രമുള്ളൂ, അല്ലാതെ ഇതൊരു ജഡ്ജ്മെന്റ് അല്ല. അപ്പോ ഡിന്നറിന് വേണ്ടി ഞാൻ എടുത്തോണ്ട് വന്ന് കണ്ണങ്കായ പൗഡറാണ്. ഇനി അത് കുറുക്കിയിട്ടാണ് കരിമഷി കൊടുക്കാവുന്ന രാത്രി ഡിന്നറിന് വേണ്ടിട്ട്. അപ്പോ അതിലേക്ക് നോക്കാം. ദുഷ്ടൻ. ഇത് ഒന്ന് തിക്കാവുന്നവരെ കുറുക്കണം, അത്രേ ഉള്ളൂ അവര് പറഞ്ഞിട്ടുള്ളൂ. കണ്ണങ്കായ നമ്മളിതിപ്പോ തിക്കായി, ആദ്യം ഒഴിച്ചപ്പോ വെള്ളം പോലെ ആയിരുന്നു, അതിപ്പോ കുറുക്കി ഒരു കുറുക്കിന്റെ രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് കഴിപ്പിക്കട്ടെ. അപ്പൊ അങ്ങനെ ലാസ്റ്റ് മീൽ ഓഫ് ദി ഡേ ആണ്, അതുകൊണ്ട് ബേബി ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഈ ഒരു ചലഞ്ച് തീരാണ് ഇതിൽ. പക്ഷെ കണ്ണങ്കായ പൗഡർ ആയിപ്പോയി ലാസ്റ്റ്. ശരിക്കും പറഞ്ഞാ സെറിലാക്ക് മതിയായിരുന്നു, ഈ ദുഷ്ടൻ എന്നെ ചതിച്ചു കുട്ടികളെ. അപ്പൊ ഇത് മുഴുവനും കഴിച്ച് തീർക്കും. കണ്ണങ്കായ നല്ലതാണ് കഴിക്കണത്, കുട്ടികൾക്ക് കൊടുക്കണതാ, ആരോഗ്യത്തിന് നല്ലതാ. അതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാല് പഴത്തിന്റെ, അറിയാലോ പഴം, അതന്നെ ചെറിയതായിട്ട് ഇച്ചിരി കൊള്ള ഒരു തേൻ ഒഴിച്ചിട്ടുണ്ട്. പൊടിക്ക മധുരത്തിന് മധുരമില്ല, നല്ല ടേസ്റ്റ് മധുരമില്ല, ടേസ്റ്റ് കുറവാണെങ്കിലും നല്ല ആരോഗ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കിടക്കാൻ നേരത്ത് കണ്ണങ്കായ പൗഡർ കഴിച്ചിട്ട് അങ്ങനെ ഇനി കിടക്കുക. അപ്പൊ നാളത്തേക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാരണം നമ്മള് സാധാരണ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എന്താണ് പൊതുവേ ഒരു റിവ്യൂ ഇതിനെ പറ്റി? ഒരു ദിവസത്തേക്ക് കുട്ടിയ ഒരു ഫീലിംഗ് ആണ്. പണ്ട് നമ്മൾ കഴിച്ചതൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലെ. ഫാറക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറിലാക്ക് കിട്ടിലും ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടികൾ സെറിലാക്കിന് വേണ്ടി വീണ്ടും വീണ്ടും കരയുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അടിപൊളി ചലഞ്ചാണ്, നിങ്ങളും ഒന്നിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനത്തെ ബേബി ഫുഡ് ചലഞ്ച് നല്ല ടേസ്റ്റ് ആണ്. നമ്മൾ പണ്ട് കഴിക്കുമ്പോൾ ഈ ടേസ്റ്റ് ഒന്നും നമുക്ക് അറിയില്ലല്ലോ, വെറുതെ തിന്നോണ്ടിരിക്കല്ലേ. ഇപ്പൊ ഓർമ്മ അന്നത്തെ ഓർമ്മയെന്ന് പോലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കാരണം സെറിലാക്കൊക്കെ ലൈഫിൽ ഒരു തവണ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആണ്. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതൊക്കെ കട്ട് തിന്നണമെന്നുണ്ടാവും എല്ലാരും. അല്ല, മാസത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ഡേ നമ്മള് ആചരിക്കുന്നത് നല്ലതാ. അതെ അതെ, ശരിക്കും നമ്മള് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കണ പോലെ തന്നെ ഒരു കുട്ടിയായി മാറുക മാസത്തിൽ ഒരിക്കൽ. അല്ല, നല്ല ഇതിനും നല്ല വെയിറ്റ് ലോസിനും ഇതൊക്കെ നല്ലതാണ്. അപ്പൊ അങ്ങനെ എന്റെ ഫുഡ് ചലഞ്ച് അങ്ങനെ കംപ്ലീറ്റ് ആക്കുകയാണ്.
ഇനി ഇത് കഴിക്കുക, നേരെ ഉറങ്ങുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ എന്തായാലും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ കാണും വരെ സ്റ്റേ ഹെൽതി, കണ്ണങ്കായ ഹെൽതി, സ്റ്റേ ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.